ഹലോ പ്ലസ് വൺ മക്കളെ, നമ്മുടെ പ്ലസ് വൺ മോഡൽ എക്സാം വെച്ചിട്ട് ഫൈനൽ എക്സാമിൻ്റെ ചാപ്റ്റർ വെയിറ്റേജ് എന്തെങ്കിലും മാറ്റം വരുമോ? നിങ്ങൾ പണ്ട് 2023 ഫൈനലോ 2022 ഫൈനൽ നടന്ന പോലെ അല്ലല്ലോ നിങ്ങളുടെ വെയിറ്റേജ് എന്ന് ആലോചിച്ചിട്ട് ഭയങ്കര ടെൻഷനായിരിക്കും. അതിനനുസരിച്ചായിരിക്കും കുറേ ആൾക്കാർക്ക് പ്ലാൻ ചെയ്യാൻ പോകുന്നത്, ലിമിറ്റ് സ്കിപ്പ് ചെയ്യണോ അല്ലെങ്കിൽ സെറ്റ്സ് പഠിക്കണോ മറ്റേ സ്കിപ്പ് ചെയ്യണോ എന്നൊക്കെ കുറേ ആൾക്കാർ ആലോചിക്കുന്നുണ്ടോ? സി, എല്ലാവരും നിങ്ങളുടെ കൺസേൺസ് കമൻസിൽ പറയാം. ഓക്കെ, നിങ്ങളുടെ കൺസേൺ, നിങ്ങൾ എന്താണ് ഡൗട്ടിൽ, എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻസിൽ അറിയിക്കുക, ഞാൻ നിങ്ങൾക്ക് നാളത്തെ ലൈവിൽ പറഞ്ഞിരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്ന് എല്ലാവർക്കും റമദാൻ മുബാറക്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് 7:30 ലൈവ്, ആ കാര്യം മറക്കരുത്. എല്ലാവരും 7:30 വരെ ലൈവിന്. പിന്നെ മക്കളെ, വെയിറ്റേജ് പോകുന്നതിന് മുമ്പേ എല്ലാ ചാപ്റ്റേഴ്സിനും ക്ലാസ്സുകൾ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്, പോയി ആവശ്യമനുസരിച്ച് കാണുക. അതുപോലെ അത് ഇന്ന് 7:30 നമ്മൾ ഫൈനൽ മാരത്തോൺ ഫുൾ കാര്യം പഠിക്കുന്നതായിരിക്കും. കുറച്ച് ലെങ്തി ക്ലാസ് ആയിരിക്കും, കുറേ ക്വസ്റ്റ്യൻസ് ആയിരിക്കും പഠിക്കുക. നാളെ നമ്മൾ ഷുവർ ക്വസ്റ്റ്യൻസ് എക്സാമിന് വരുന്നത്. ഓക്കെ, ഇനി വെയിറ്റേജിനെ പറ്റി പറയാം. ഓക്കെ, ഈ വെയിറ്റേജിൽ ഭയങ്കര ഡ്രാസ്റ്റിക് ഷിഫ്റ്റ് ഒന്നും നടന്നിട്ടില്ല. സെറ്റ്സിന് 20 മാർക്കും ലിമിറ്റ്സിന് കുറവൊന്നും സംഭവിച്ചിട്ടില്ല. ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആൻഡ് ഐ തിങ്ക് ഇറ്റ് ഇസ് അപ്രോപ്രിയേറ്റ് ആയിട്ടാണ് നോക്കിയാൽ. സെറ്റ്സിന് 4 മാർക്ക്. ഓക്കെ, പണ്ട് 6 മാർക്കായിരുന്നു, ഇപ്പോൾ 4. ഇത് റിലേഷന് 7 മാർക്ക്, കാരണം നമുക്ക് ഗ്രാഫും പഠിക്കാനുണ്ട്. ശരിക്കും പറഞ്ഞാൽ മൊത്തം 7 മാർക്ക് ഇവിടെ അല്ല, ഇതിലെ 1 മാർക്ക് ശരിക്കും ഇങ്ങോട്ട് പോകണം. അപ്പോൾ ഇവിടെ 5 ഇവിടെ 6 ശരിക്കും ശരിക്കും പറഞ്ഞാൽ എങ്ങനെയാണ് വരിക? പക്ഷെ അത് നമുക്ക് ഒരു ക്വസ്റ്റ്യൻ സബ് ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് എല്ലാം സെയിം ടോപ്പിക്കാണ്. ട്രിഗണോമെട്രി അത്യാവശ്യം വെയിറ്റേജ് വന്നിട്ടുണ്ട്. ഒരു ട്രയാംഗിൾ ക്വസ്റ്റ്യൻ വന്നു, ഒരു ആംഗിൾ കൺവേർഷൻ വന്നു, അതേപോലെ ഒരു വലിയ കോട്ടെക്സിൻ്റെ ഒരു ക്വസ്റ്റ്യൻ വന്നു, പ്രൂവ് ദാറ്റ് ക്വസ്റ്റ്യൻ വന്നു. ഓക്കെ, കോംപ്ലെക്സ് നമ്പർ വളരെ സിമ്പിൾ, ഒരു ക്വസ്റ്റ്യനാണ് വന്നിട്ടുള്ളൂ, ഭയങ്കര സിമ്പിൾ. ഈ പ്രാവശ്യം ഞാൻ പ്രെഡിക്റ്റ് ചെയ്യാണ് മക്കളെ, എപ്പോഴൊരു ഐൻ്റെ പവറുള്ളൊരു ക്വസ്റ്റ്യൻ വരും. 2024 ഫൈനൽ എക്സാമിൽ ഐൻ്റെ പവറുള്ള ഒരു ക്വസ്റ്റ്യൻ വരാൻ സാധ്യതയുണ്ട്, കാര്യം മറക്കരുത്. അതേപോലെ തന്നെ ഒന്നെങ്കിൽ ഇൻവേഴ്സ്, സെഡ് ഇൻവേഴ്സ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്റ്റാൻഡേർഡ് ഫോം, സെഡ് ഇസ് ഈക്വൽ ടു a + ib എഴുതാൻ പറഞ്ഞിട്ട് ഒരു ക്വസ്റ്റ്യൻ വരും. ഇത്രേ വരാൻ സാധ്യതയുള്ളൂ, പഠിച്ചു പോകാം, ഒരിക്കലും സ്കിപ്പ് ചെയ്ത്. ലീനിയർ ഇനീക്വാളിറ്റി, സിമ്പിൾ ലീനിയർ ഇനീക്വാളിറ്റിയാണ് വന്നത്. ബൈനോമിയൽ തിയറം, സി ബൈനോമിയൽ തിയറത്തിൽ 3 മാർക്കാണ്, 3 മാർക്ക് തന്നെ ഒരു ക്വസ്റ്റ്യനേ വരുള്ളൂ. ഓക്കെ, ഒരു നമ്പർ ഓഫ് ടേംസ്, ഒരു സിമ്പിൾ എക്സ്പാൻഷനും. പെർമ്യൂട്ടേഷൻ കോമ്പിനേഷനിൽ ഇൻഡിപെൻഡൻസിൻ്റെ വേർഡ് വന്നു, കാർഡ്സിൻ്റെ ക്വസ്റ്റ്യൻ വന്നു, എല്ലാം കൂടി ആയിട്ട് 7 മാർക്ക് അത്യാവശ്യം വന്നു. സീക്വൻസ് ആൻഡ് സീരീസ് ഒരു വലിയ 6 മാർക്ക് ക്വസ്റ്റ്യൻ വന്നുള്ളൂ, 2-3 മാർക്ക് ക്വസ്റ്റ്യൻ്റെ പോലെ തന്നെ. സ്ട്രെയിറ്റ് ലൈൻസ് മക്കളെ 2 കോൺസെപ്ച്വൽ ക്വസ്റ്റ്യനാണ്, സോ ഈ പ്രാവശ്യം നമുക്ക് അടിപൊളിയായിട്ട് പഠിച്ചു പോകാം. കോണിക് സെക്ഷൻ കുറച്ച് കോൺസെപ്ച്വൽ ക്വസ്റ്റ്യൻ വരാൻ സാധ്യതയുണ്ട്, ഈ പ്രാവശ്യം വന്നില്ല. മോഡൽ എക്സാം നോർമലാണ്, പക്ഷേ നല്ല കോൺസെപ്റ്റ്സ് വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഇൻട്രോ ടു 3D ഒക്ടന്റിൻ്റെയും ക്വസ്റ്റ്യനും, അതേപോലെ ഒരു പ്രൂവ് ദാറ്റ് കൊലീനിയർ, 2-3 പോയിന്റ് ഒന്ന് കൊലീനിയർ ആണെന്ന്. അപ്പം a b + b c ഡിസ്റ്റൻസ് AC ആയാൽ മതി. ലിമിറ്റ്സ് ആൻഡ് ഡെറിവേറ്റീവ്സ് നമ്മൾ പ്രതീക്ഷ പോലെ ഒരു ഫസ്റ്റ് പ്രിൻസിപ്പൾ ക്വസ്റ്റ്യൻ വരും, ഫസ്റ്റ് പ്രിൻസിപ്പൾ വന്നിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഡെറിവേറ്റീവിൻ്റെ ഒരു ക്വസ്റ്റ്യൻ, പിന്നെ നിങ്ങൾക്ക് സ്റ്റാൻഡേർഡ് റിസൾട്ട് ഉപയോഗിക്കുന്ന ക്വസ്റ്റ്യൻ. ഓക്കെ, നോട്ട് ചെയ്തോ, ഫസ്റ്റ് പ്രിൻസിപ്പൾ ഡെറിവേറ്റീവിൻ്റെ സ്റ്റാൻഡേർഡ് റിസൾട്ട്, അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരിക നിങ്ങൾക്ക് സ്റ്റാൻഡേർഡ് റിസൾട്ട്, ഒരു ഡെറിവേറ്റീവ്, പിന്നെന്താണ് ഒരു ട്രിഗണോമെട്രിക്, ഫോർ എക്സാമ്പിൾ ലിമിറ്റ് എക്സ്റ്റെൻസ് സീറോ, സൈൻ x/x ടാൻ x/x 1 - cos x/x അങ്ങനെയൊക്കെ വരാം. സ്റ്റാറ്റിസ്റ്റിക്സ് എപ്പോഴും വേരിയൻസ് അല്ലെങ്കിൽ വേരിയൻസ് അല്ലെങ്കിൽ നമ്മുടെ വേരിയൻസ് അല്ലെങ്കിൽ തന്നെ സ്റ്റാൻഡേർഡ് ഡീവിയേഷനാണ് വരിക, അത് തന്നെ എപ്പോഴും വരിക. ചിലപ്പോൾ വളരെ ചാൻസ് കുറവാണ്, ഒരു പ്രാവശ്യം എന്തോ കഴിഞ്ഞ 6 വർഷത്തിൽ ചോദിച്ചിട്ടുള്ളൂ മീൻ ഡീവിയേഷൻ. പ്രോബിലിറ്റി വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ, സെറ്റ്സ് പഠിച്ച ആർക്കും പ്രോബിലിറ്റിയും ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് 80 മാർക്ക്. 60 മാർക്ക് മേടിച്ച മക്കളെ നിങ്ങൾക്ക് ഫുൾ മാർക്ക്. 60 മാർക്ക് മതി ഫുൾ മാർക്ക് കിട്ടാൻ. 60 മേടിക്കാൻ എല്ലാവർക്കും ഓൾ ദി ബെസ്റ്റ്. എല്ലാവരും മക്കളെ ലൈവിന് വരിക 7:30 ഇന്നും നാളെ. ഉണ്ടാ എക്സാമിന് 2 തലേദിവസം മൊത്തം ഉണ്ടാവും, എല്ലാം പഠിപ്പിച്ചുതരാം, a+ അല്ല ഫുൾ മാർക്ക് എത്തിച്ചേരാം, മറക്കരുത്. ആൻഡ് ചാപ്റ്റർ വെയിറ്റേജിനെ വെച്ച് ഒന്നും പേടിക്കേണ്ട, എന്തെങ്കിലും ഡൗട്ട് തന്നെ കമൻറ്റ് ചെയ്യുക, ഇതിൻ്റെ ആൻസർ ചെയ്ത് വരുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സ്പെഷ്യൽ വീഡിയോസ് വേണമെങ്കിൽ അറിയിക്കുക, അല്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് +2 ബാച്ചസിലേക്കുള്ള അഡ്മിഷൻ എടുക്കാം, ഈ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. ഓൾ ദി ബെസ്റ്റ്, നമുക്ക് കാണാം.